മഴക്കാലമാണെങ്കിലും മഴയൊന്നുമില്ലല്ലോ. പുറത്ത് നല്ല ചൂടാ. വയസ്സായി വരികയല്ലേ, പഴയതുപോലെ ഒന്നും താങ്ങാൻ പറ്റുന്നില്ല. ഫോർ ഐറ്റംസിന്റെ പേര് നൽകിയിരുന്നു, പക്ഷെ മ്യൂസിക്കൽ ചെയറിന് മാത്രമേ എനിക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയുള്ളൂ. അത് സാരമില്ല, ഒന്നിനെങ്കിലും കിട്ടിയല്ലോ. മമ്മി ഇത് കണ്ടോ, എനിക്ക് പ്രൈസ് കിട്ടിയെന്ന് അറിഞ്ഞിട്ടും മമ്മിക്ക് എന്താ ഒരു സന്തോഷമില്ലാത്തത്? ഒന്നുമില്ല മോനെ, മമ്മി ഹാപ്പിയാണ്. ഞാൻ കോമ്പറ്റീഷന് പങ്കെടുക്കാതിരിക്കാനേ ആ ധീരം എന്നെ ക്ലാസ് റൂമിൽ പൂട്ടിയിട്ടു. ഫ്രണ്ട്സ് കണ്ടോണ്ട് അവര് ഡോറ് തുറന്ന് എന്നെ പുറത്തിറക്കി. പകരം ഞാൻ അവന്റെ ഷൂസ് കിറ്റ് ഒളിപ്പിച്ചു വെച്ചു. അതിന്റെ പേര് വഴക്കായി. അതുകൊണ്ട് 100 മീറ്റർ റണ്ണിങ് കോമ്പറ്റീഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയില്ല. സാക്രേസിലെ അവനെന്നെ ഇടിച്ചിട്ടു. അതുകൊണ്ട് രണ്ടുപേർക്കും പ്രൈസ് ഇല്ല, ഫെയിലായി. ലെമൺ ആൻഡ് സ്പൂണിൽ അവൻ പ്രൈസ് അടിച്ചു, മ്യൂസിക് ചെയറിൽ ഞാനും. അങ്ങനെ വഴക്കുണ്ടാക്കിയില്ലായിരുന്നെങ്കിലേ രണ്ട് പ്രൈസും കൂടി എനിക്ക് കിട്ടിയേനെ. സാരല്ല മോനെ, മോ ഫ്രഷ് ആയിട്ട് വാ, വലുതും കഴിക്കാം. എന്തൊരു ബിസിയാ ഡാഡി, ഇങ്ങനെ തിരക്കുള്ള ആളുകളെ സ്കൂളിലേക്ക് വരണോ? കോമ്പറ്റീഷൻ മുഴുവൻ കാണാതെ ഡാഡി മുങ്ങിയല്ലേ. ഒരു കോൾ വന്നു, പെട്ടെന്ന് ഓഫീസ് ചെല്ലണമെന്ന് പറഞ്ഞ്, അതല്ലേ ഡാഡി പോയത്. ധ്യാന് മ്യൂസിക്കൽ ചെയറിന് ഫസ്റ്റ് പ്രൈസ് ഉണ്ട്, ദാ ട്രോഫി. ആഹാ, കൺഗ്രാറ്റ്സ്. താങ്ക് യു. മക്കളെ ചെല്ല്, വേണം കേട്ടാ. ഒന്നുകൂടി മീറ്റ് ചെയ്യണ സന്ധ്യ, തീരുമാനം എടുത്തിട്ടില്ല. വല്ലാത്ത തലവേദന സന്ധ്യ, ഞാൻ ഒന്ന് കിടക്കട്ടെ. എന്താണ് ഈ പ്രശ്നം? എന്താണ് കനകാംബരല്ലേ? രാവിലെ എന്റെ മാത്താവും മക്കളും പോയി ചെന്ന അപ്പ കുളിക്കണം. പറ്റല്ലോ, കുളിച്ചോണ്ട് കുഴപ്പമില്ല സാറേ, വെയില് കിട്ടിയിട്ടില്ല. വൈറലായ വീഡിയോ ആണോ അമ്മേ? ആ അതെ. എന്താ നിങ്ങളുടെ പരിപാടി? എഴുന്നേറ്റ് പോയേ, പോ ചെന്നിരുന്ന് പഠിക്കേ. പൊയ്ക്കോളാം അമ്മേ, ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് പൊയ്ക്കോളാം. ഓ കൊള്ളാം, നല്ല അമ്മ. പിള്ളേരുടെ കയ്യിൽ ഫോൺ കൊടുക്കരുതെന്ന് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതല്ലേ, എന്നിട്ട് അമ്മ തന്നെ വീഡിയോ കാണിച്ചോണ്ടിരിക്കുകയാണ്. എന്റെ അച്ഛ, ഞങ്ങള് പുസ്തകം വായിച്ചോണ്ടിരിക്കുവായിരുന്നു, അപ്പോഴാ അമ്മ വിളിച്ചത്. ആ വൈറലായ ഒരു വീഡിയോ ഉണ്ട്, കാണിച്ചു തരാന്ന് പറഞ്ഞു. ഞങ്ങള് പറഞ്ഞു അച്ഛൻ വഴക്ക് പറയും ഞങ്ങൾക്ക് ഇതൊന്നും കാണണ്ട അമ്മയെന്ന്. അപ്പൊ അമ്മ പറയാ, കണ്ട കുഴപ്പമൊന്നും ഇല്ല, ഇതൊക്കെ കുട്ടികൾ ഇടയ്ക്ക് കാണേണ്ടതാന്ന്. അയ്യോ എടീ.
വല്യച്ഛൻ ന്യൂജൻ അല്ലാത്തോണ്ടാ ഇങ്ങനെ. പുതിയ കാലത്തെ ഉൾക്കൊള്ളാൻ പ്രയാസമാണ്. മുതുകിളവന്മാരുടെ ചിന്താഗതിയാണ് നിന്റെ അച്ഛനെന്ന് ഇവളോട് വല്യമ്മ പറഞ്ഞു. പിള്ളേരെ, ഞാൻ എപ്പോഴും ഇതൊക്കെ പറഞ്ഞു തന്നത്? ദേ കള്ളം പറഞ്ഞോണ്ടല്ലോ. നീ പറയൂടി, എനിക്കറിയില്ല നിന്നെ. ഷോന്റെ കുന്നും പുറത്തപ്പാ, ഞാനിതൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ദേ ഈ വീഡിയോ കണ്ടോണ്ടിരിക്കായിരുന്നു. ഇവര് വന്നെന്റെ കൂടെ ഇരുന്നു. പോ പിള്ളേരെന്ന് ഞാൻ പറഞ്ഞതാ, കേക്കണ്ടേ? അപ്പൊ ഈ വീഡിയോ കണ്ടിട്ട് പോയിക്കോളാന്ന് പറഞ്ഞു. പക്ഷെ പോയില്ല. ഇപ്പതേ കുട്ടി മുഴുവൻ എന്റെ തലയിലായോ. അമ്മ കള്ളം പറയണ്ട. ഞങ്ങളെ വീഡിയോ കാണിച്ചത് പോട്ടെ. പാവം സുരേഷ് വലിയച്ഛന് മുതുകിളവന്മാരുടെ ചിന്താഗതി അന്ന് പറയരുതായിരുന്നു. എന്റെ ചിന്താഗതി എന്തെന്നേ നിനക്ക് ഞാൻ പറഞ്ഞുതരാം കേട്ടാ. പിള്ളേരെ കള്ളം പറയുന്ന കേട്ട് എന്റെ തലേക്കാരം വന്നാണ്ടല്ലോ. ഒന്ന് മാറി സുരക്ഷട്ടാ. കുടുംബകലഹം ഉണ്ടാക്കാമെന്ന അസത്തുക്കള് നിനക്കൊക്കെ ഞാൻ വച്ചിട്ടുണ്ട്. എന്റെ ചിന്താഗതി പറയട്ടെ. ഇത്രയും നമ്മളെ കൊണ്ട് പറ്റൂ. രണ്ടും കിടന്ന് വഴക്കടിക്കട്ടെ. ആര്യ, മുമ്പ് എന്റെ മനസ്സിൽ തോന്നിയൊരു ആഗ്രഹമാ. ഞാൻ നിന്നോട് നേരത്തെ പറഞ്ഞിട്ടില്ലേ എനിക്ക് നെറ്റിൽ വൈറലാവണോന്ന്? എന്തെങ്കിലും ഐഡിയ ഉണ്ടോ നിന്റെ കയ്യില്? അപ്പൊപ്പം കൂർക്കം വലിച്ചിറങ്ങുന്നത് വൈറലാക്കിയിരുന്നല്ലോ, അതുപോലെ എന്തെങ്കിലുമാണോ ഉദ്ദേശിക്കുന്നത്? ഏയ്, അത് തമാശയല്ലേ. ഇത് എനിക്കാവണം. ഐഡിയ ഞാൻ പറയട്ടെ. ഞാൻ അന്ന് പറഞ്ഞല്ലേ നീ ഏതെങ്കിലും ഒരു പൂവാലിനത്തല്ലേ, ഞാനത് ഫോണിൽ ഷൂട്ട് ചെയ്യും, നെറ്റിലിടും, നീ വൈറലാവും, നീ ഫേമസും ആവും. അതിന് പൂവാലം വേണ്ടേ? പൂവാലം തന്നെ വേണമെന്നില്ല, നീ ഒരുത്തരം തല്ലുന്നു. അവൻ പൂവാലിന, നിന്നെ ദ്രോഹിക്കാൻ വന്നെന്ന് നമ്മൾ പറയുന്നു, അത്രേ ഉള്ളൂ. ആ അത് കൊള്ളാം. ഇഷ്ടം പോലെ ലൈക്കും കിട്ടും, വൈറലും ആവും. നിന്റെ ബുദ്ധി കൊള്ളാം. എന്നാ നമുക്ക് നാളെ തന്നെ ഷൂട്ട് ചെയ്യാം. വിഡ്ഢികളായ നിങ്ങൾ എന്തറിയുന്നു? സൂരജും ദീതിയും ധ്യാനെ കണ്ടിരുന്നു ഈ സ്കൂളിൽ വെച്ച് തന്നെ. ധ്യാനെ അവര് കണ്ടിട്ട് കുറെ ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു, എന്നിട്ടും അവരുടെ കുട്ടി എന്റെ കൈകളിൽ തന്നെയുണ്ട്. അവനെ അവര് കണ്ടു എന്ന കാര്യം നിങ്ങളടുത്ത് പറയാൻ പോലുള്ള ധൈര്യം കാണിച്ചില്ല അവര്. എന്തുകൊണ്ട്? എന്തുകൊണ്ടെന്ന് ചിന്തിച്ചു നോക്ക്. എന്റെ മകനെ ആര് കാണണമെന്ന് ഞാൻ തീരുമാനിക്കും, അതെന്റെ അവകാശമാ. നിങ്ങൾ കുഞ്ഞിനെ കാണുക പോലും ചെയ്യരുത്. ഗോപേട്ടനെ കണ്ടുപിടിച്ചാല് എനിക്കൊരു സ്വർണമാല തരാൻ അമ്മ പറഞ്ഞിരുന്നില്ലേ, അതിങ്ങ എടുത്തോണ്ട് വന്നെ, എന്നിട്ട് എന്റെ കഴുത്തിലേക്കൊന്ന് ഇട്ടത. പിന്നെ ഗോപേട്ടൻ എവിടെ ഉണ്ടെന്ന് ഞാൻ കണ്ടുപിടിച്ചു. ഗോപേട്ടനും ഫാമിലിയും ധ്യാനും ഒക്കെ ഇപ്പൊ അമേരിക്കയിലാ ഉള്ളത്. ഗോപേട്ടനും ഫാമിലി ഒക്കെ നാട്ടി വന്നിരുന്നു. അമ്മേ അന്ന് കണ്ടു എന്ന് പറഞ്ഞത് നേരാ. ഒരു നാലഞ്ചു ദിവസം മുമ്പ് അവര് അമേരിക്കയ്ക്ക് തിരിച്ചുപോയി. മീനാക്ഷി ആരാ മോള്? ഞാനൊരു ചാരയെ നിയമിച്ചിരുന്നു ഗോപേട്ടനെ കണ്ടുപിടിക്കാനേ, അവളാ പറഞ്ഞേ. എന്തായാലും ഗോപേട്ടന്റെ വിവരമൊക്കെ അറിഞ്ഞ സ്ഥിതിക്ക് ആ സ്വർണ്ണമാലിങ്ങി തന്നേക്ക്.
എന്നെ തല്ലിയത്? നീ എന്നോട് കള്ളം പറഞ്ഞതിന്. ഗോപനെ അന്വേഷിക്കാനാന്നും പറഞ്ഞ് നീ എന്റെ കയ്യിൽ നിന്ന് ദിവസവും കാശ് വാങ്ങി ബിരിയാണി തിന്നേന്. ഇനി നിനക്ക് സ്വർണമാലയോട് വേണമല്ലേ? സ്കൂളിൽ വെച്ച് ഞാനും കൃഷ്ണേട്ടനും ഇന്ന് ഗോപനെ കണ്ടു. ഗോപനെ മാത്രമല്ല, അവനോടൊപ്പം നമ്മുടെ കുഞ്ഞ് ധാന്യം കണ്ടു. ഞാൻ നിനക്കിട്ട് പൊട്ടിച്ചടി നിനക്ക് മാത്രമായിട്ട് തന്നതല്ല, കള്ളം പറഞ്ഞ ഞങ്ങളെ വിഡ്ഢികളാക്കിയ മറ്റു ചിലർക്കും കൂടിയുള്ളതാ. ഇപ്പൊ ഞാൻ നിനക്കിട്ട് പൊട്ടിച്ചടി നിനക്ക് മാത്രമായിട്ട് തന്നതല്ല, കള്ളം പറഞ്ഞ ഞങ്ങളെ വിഡ്ഢികളാക്കിയ മറ്റു ചിലർക്കും കൂടിയുള്ളതാ. ഗോപനെ ധ്യാനം കണ്ട കാര്യം ഞങ്ങൾ ഇന്നെന്തിനാ മറച്ചു വെച്ചത്? അപ്പൊ ധ്യാനം ഗോപടനൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. നിങ്ങൾ രണ്ടുപേരും ഇതിനു മുമ്പ് അവനെ കണ്ടിരുന്നോ? പിന്നെന്തേ ധ്യാനം ഇങ്ങോട്ട് കൊണ്ടുവരാത്തേ? അന്ന് അമ്പലത്തിൽ പോയിട്ട് വന്ന് ഞാൻ ഗോപനെ കണ്ടു എന്ന് പറഞ്ഞപ്പോ നിങ്ങൾ രണ്ടും ഗവനിച്ചില്ല. അപ്പൊ രണ്ടാളും കരുതിക്കൂട്ടി എന്റെ മുന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറി. അപ്പൊ അതിനു മുമ്പേ നിങ്ങൾ അവനെ കണ്ടിട്ടും ഒന്നും അറിയാത്ത ഭാവത്തിൽ ഞങ്ങളുടെ മുമ്പിൽ ഇവിടെ അഭിനയിച്ചു. അമ്പലങ്ങളായ അമ്പലങ്ങളിലെല്ലാം കയറി ഇറങ്ങി ഞങ്ങൾ ധ്യാനിനു വേണ്ടി പ്രാർത്ഥിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടായിരുന്നു. എന്നിട്ടും ഞങ്ങളുടെ കണ്ണീരും പ്രാർത്ഥനയും നിങ്ങൾ കണ്ടില്ലെന്ന് വിളിച്ചു. അവനെ തേടി നടന്ന് ഞാൻ പെരുവഴിയിൽ വീട് ആശുപത്രിയിലായി. നിനക്കൊക്കെ ഒരു ഇത്തിരിയെങ്കിലും മനുഷ്യത്വം ഉണ്ടായിരുന്നെങ്കിൽ അപ്പോഴെങ്കിലും നിനക്കൊക്കെ പറഞ്ഞുകൂടായിരുന്നോ അമ്മേ നമ്മുടെ കുഞ്ഞ് അടുത്ത് തന്നെ ഉണ്ടെന്ന്? തെറ്റാണ് ഞങ്ങൾ ചെയ്തത്. നിങ്ങളോടൊക്കെ ഞങ്ങൾ കാണിച്ചത് തെറ്റായിരുന്നു, അത് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. ഗോപേട്ടന് കുഞ്ഞിനെ നൽകുമ്പോ അവർക്ക് ലീഗലായി കുഞ്ഞിനെ നൽകിയെന്ന രീതിയിലുള്ളൊരു രേഖ ഞങ്ങൾ കൈമാറിയിരുന്നു. എന്നെ അമേരിക്കയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയായിരുന്നു അത്. പക്ഷേ അതേ പേപ്പറിന്റെ ബലത്തിൽ അവര് കുഞ്ഞിനെ ഇപ്പൊ വിട്ടുതരില്ല എന്ന് പറയുന്നു. കുഞ്ഞിനെ പെട്ടെന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റാത്തൊരവസ്ഥയിലായി പോയി ഞങ്ങള്. അത് ഞങ്ങൾ അന്ന് ചെയ്തൊരു തെറ്റിന്റെ ഫലമാണ്. അച്ഛനും അമ്മയും അറിയാതെ അന്ന് ഞങ്ങൾ കാണിച്ച മണ്ടത്തരം, അന്ന് നിങ്ങൾ അറിഞ്ഞാലുള്ള പ്രശ്നങ്ങളെ കുറിച്ച് ഞങ്ങൾ ഓർത്തു. കുഞ്ഞ് അവിടെ ഉണ്ടെന്നറിഞ്ഞ അമ്മ ചെന്ന് അവനെ കൊണ്ടുവരും, അത് നിയമപരമായ പ്രശ്നങ്ങളിൽ ചെന്ന് എത്തിക്കും. അതുകൊണ്ടാ ധ്യാനിനെ കണ്ട കാര്യം മറച്ചു വെച്ചത്. അമ്മ ഞങ്ങളോട് ക്ഷമിക്കണം. ഒരച്ഛനും അമ്മയും ചെയ്യാത്ത കാര്യം നിങ്ങൾ രണ്ടുപേരും ചെയ്തത്.
എന്ത് മനുഷ്യത്വത്തിന്റെ പേരിലായാലും ഇത് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. നിങ്ങൾ ചതിച്ചത് ഞങ്ങളെ മാത്രമല്ല ആ കുഞ്ഞിനെയും കൂടിയാ. ഞാൻ ചോദിക്കട്ടെ, മറ്റുള്ളവരുടെ കാര്യത്തിൽ കാണിക്കുന്ന ഈ ദയയും അനുകമ്പയൊന്നും എന്താ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം കുഞ്ഞിന്റെ കാര്യത്തിൽ കാണിക്കാത്തെ? എടാ, 9 വർഷത്തിലധികമായി നമ്മൾ തേടി നടക്കുന്ന കുഞ്ഞ് തൊട്ടരികിൽ രണ്ടുപേരുടെ മകനായി ജീവിക്കുന്നു. നിങ്ങളിവിടെ രണ്ടുപേരെ അതൊന്നും ഗവനിക്കാതെ സന്തോഷത്തോടെ ചിരിച്ചു കളിച്ചു കഴിയുന്നു. ഇല്ല ച, ഉള്ളിൽ ഞങ്ങൾ വിഷമിക്കുന്നുണ്ടായിരുന്നു. ആർക്കും മനസ്സിലാക്കാൻ കഴിയുന്നില്ലായിരുന്നു ഞങ്ങളുടെ സങ്കടം. നാണോ ഇല്ലടാ നിനക്കിത് പറയാൻ. നീയൊക്കെ ഇവിടെ കരഞ്ഞോണ്ടിരി, പക്ഷേ പഠിപ്പുര വീട്ടിലെ പത്മാവതിക്ക് അതിന് കഴിയില്ല. ഞാൻ കൊണ്ടുവരും എന്റെ പേരെ കുട്ടിയെ. അമ്മേ, ഞങ്ങൾ ഇവിടെ കരഞ്ഞോണ്ടിരിക്കുകയല്ലായിരുന്നു, കുഞ്ഞിന് വേണ്ടി നിയമപരമായി തന്നെ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു കഴിഞ്ഞു ഞങ്ങള്. സുപ്രീം കോടതിയിലെ ഒരു ഉയർന്ന അഡ്വക്കേറ്റിനെ ഞങ്ങൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അദ്ദേഹം ഗോപേട്ടന് വക്കീൽ നോട്ടീസ് അയച്ചു, ഗോപേട്ടൻ അത് കൈപ്പറ്റുകയും ചെയ്തു. കേസ് പെട്ടെന്ന് തന്നെ ഒരു തീരുമാനത്തിലെത്തും. കുഞ്ഞിനെ പെട്ടെന്ന് തന്നെ നമുക്ക് തിരികെ കിട്ടുമെന്ന എന്റെ പ്രതീക്ഷ. കുഞ്ഞിനെ പെട്ടെന്ന് തന്നെ നമുക്ക് തിരികെ കിട്ടുമെന്ന എന്റെ പ്രതീക്ഷ. എന്ത് പ്രതീക്ഷ ഏട്ടാ, അവർ കേസ് കൊടുക്കില്ലേ? അങ്ങനെ വന്ന തീരെ എത്ര കാലം എടുക്കും? അതുവരെ ധ്യാനന്റെ കാര്യം നിങ്ങൾ ലീഗലി കുഞ്ഞിനെ കൈമാറിയതിന് തെളിവില്ലേ അവരുടെ അടുത്ത്? പിന്നെ എങ്ങനെയാ കേസിൽ വിജയിക്കുക? ആ എഗ്രിമെന്റിന് ഇപ്പൊ വാല്യൂ ഇല്ല. വാല്യൂ ഇല്ല, ഞങ്ങളെ കൊണ്ട് നീ കൂടുതൽ പറയിപ്പിക്കരുത്. നിങ്ങളെ ഞങ്ങൾക്ക് വിശ്വാസമില്ല. നിങ്ങളിപ്പോ പറയുന്നതെല്ലാം കള്ളത്തരമാണെന്ന് എനിക്ക് തോന്നുന്നത്. പത്മാവതിയുടെ കോടതി മനസാക്ഷിയാണ്. അവിടെ ധ്യാൻ നമ്മുടെ കുഞ്ഞാണ്, നമുക്ക് അവകാശപ്പെട്ട കുഞ്ഞ്. ഇനി കാത്തിരിക്കാൻ വയ്യ. അത് സ്കൂളായതുകൊണ്ടും ധീരൻ അവിടെ ഉള്ളതുകൊണ്ടും മാത്രമാണ് അവിടെ പ്രശ്നം ഉണ്ടാക്കാതെ വന്നത്. അതുകൊണ്ടാണ് ധ്യാനെ കൊണ്ടുവരാതിരുന്നതും. ഇനി ക്ഷമിക്കാൻ പറ്റില്ല. നാളെ നേരം വെളുക്കുമ്പോ ഞങ്ങൾ ഗോപന്റെ വീട്ടിലോട്ട് പോകും. ധ്യാനെ കൊണ്ടേ മടങ്ങി വരൂ. അയ്യോ അമ്മേ, ഞങ്ങൾ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുക, അതിനിടയിൽ നിങ്ങൾ പോയൊരു പ്രശ്നം ഉണ്ടാക്കരുത്. അങ്ങനെ നമ്മളെ പ്രതികൂലമായി ബാധിക്കുന്ന രീതിയിൽ ദൈവത്തെ ഓർത്തൊന്നും ചെയ്യരുത്. ഇക്കാര്യത്തിൽ നിങ്ങളോട് അഭിപ്രായം ചോദിച്ചില്ല. നാളെ ഗോപന്റെ വീട്ടിൽ പോയി ഞങ്ങൾ ധ്യാനെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കും.
ദിവസമെങ്കിലും ഒരു ദിവസം ഞങ്ങൾക്ക് ഞങ്ങളുടെ കുഞ്ഞിന്റെ കൂടെ ജീവിച്ചിട്ട് ജയിലിൽ പോയാലും സങ്കടമില്ല. എടാ, നിന്റെ കയ്യിൽ പലതും കാണും, പക്ഷേ നിന്റെ ഹൃദയത്തിനകത്ത് ഇല്ലാത്ത ഒരു സാധനമുണ്ട്, സ്നേഹം. അപ്പൂപ്പ അമ്മൂമ്മയെന്ന് വിളിച്ച് ഞങ്ങളുടെ കുഞ്ഞ് ഞങ്ങളുടെ പടിപ്പുര വീട്ടിലെത്തും. എത്തിക്കും ഞങ്ങളവനെ.